ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. മാതാജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരൂൻ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യൈവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്.
നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീം മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം മദേകബന്ധോ മത്സംഗ്യൻ മദ്ഗുരോ മന്മഹാധന മന്നിഷ്ഠാരകമദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ग्रंथराज श्रीमद् भागवतम की जय, श्रील प्रभुपाद की जय, श्री गुरुदेव की जय. निताय गौर परमानंदे. हरि हरि बोल. അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഒന്നാമത്തെ സ്കന്ധം അധ്യായം 3 ശ്ലോകം 16. 17ന്റെ 15ന്റെ ഭാവാർത്ഥം വായിച്ചതല്ലേ മാതാജി? കഴിഞ്ഞു അല്ലേ? ഹരേ കൃഷ്ണ. കഴിഞ്ഞു മാതാജി, കഴിഞ്ഞു. ഇല്ല, ഭാവാർത്ഥം വായിച്ചിട്ടില്ല. ഭാവാർത്ഥം വായിച്ചില്ല. ഹരേ കൃഷ്ണ. ശ്ലോകം വായിപ്പിച്ചില്ലല്ലോ. ശ്ലോകം വായിച്ചില്ലേ? 2-3 പേര് വായിച്ചു. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഓരോ മനുവിന് ശേഷവും ഉന്മൂലനം സംഭവിക്കണമെന്നില്ലെന്ന് യഥാർത്ഥ ഭാഗവത വ്യാഖ്യാതാവായ ശ്രീപാദ ശ്രീധര സ്വാമികൾ അഭിപ്രായപ്പെടുന്നു. ഇവിടെ നമ്മൾ കണ്ടത് വൈവസ്വത മനുവിനെ ഒരു വഞ്ചിയിലാക്കിയിട്ട് ജലപ്പരപ്പിൽ നിന്ന് പരിരക്ഷിക്കുന്നതാണ് അല്ലെ. മത്സ്യാവതാരത്തിൻ്റെയാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഓരോ വൈവസ്വത മനു എന്ന് വെച്ചാൽ സത്യവ്രത മനി, ആ മനുവിന് ശേഷം ഉന്മൂലനം സംഭവിക്കണമെന്നില്ലെന്ന് യഥാർത്ഥ ഭാഗവത വ്യാഖ്യാതാവായ ശ്രീപാദ ശ്രീധര സ്വാമികൾ അഭിപ്രായപ്പെടുന്നു. ഓരോ മനുവിന് ശേഷം ഉന്മൂലനം സംഭവിക്കണമില്ലെന്ന് ചില ആചാര്യന്മാര് പറഞ്ഞു. പക്ഷേ ചാക്ഷുഷ മനുവിന്റെ കാലശേഷം സംഭവിച്ച ഈ പ്രളയം സത്യവ്രതന് ചില അത്ഭുതങ്ങൾ കാട്ടിക്കൊടുക്കാനായി ഉണ്ടായതാകുന്നു എന്ന് അഭിപ്രായപ്പെടുന്നു. സത്യവ്രതൻ, അതായത് വൈവസ്വത മനു, അദ്ദേഹത്തിന് ചില അത്ഭുതങ്ങൾ, പ്രളയം വന്നാൽ എങ്ങനെ ഇരിക്കും, ഭഗവാൻ ആണ് ഈ പ്രപഞ്ചത്തെ മുഴുവൻ അതുപോലെ പരിപാലിക്കുന്നത് എന്നുള്ളത് വൈവസ്വത മനുവിന്, അതായത് സത്യവ്രതന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഭഗവാൻ ഇങ്ങനെ ഒരു പ്രളയം ആ സമയത്ത് ഉണ്ടാക്കിയതെന്നും പറയുന്നു. എന്നാൽ വിഷ്ണു ധർമ്മോത്തരം, മാർക്കണ്ഡേയ പുരാണം, ഹരിവംശം തുടങ്ങിയ ആധികാരികമായിട്ടുള്ള ധർമ്മശാസ്ത്രങ്ങളില് ഓരോ മനുവിന് ശേഷവും സദാ പ്രളയം സംഭവിക്കുന്നുവെന്ന് സുവ്യക്തമായി പ്രതിപാദിച്ചിരിക്കുന്നതായി സ്പഷ്ടമായ തെളിവ് സഹിതം ശ്രീ ജീവഗോസ്വാമി പ്രസ്താവിക്കുന്നു. ജീവഗോസ്വാമി എന്താ പറയുന്നത്? ഓരോ മനുവിന് ശേഷവും ഇവിടെ പ്രളയം സംഭവിക്കും, എല്ലാം ഭഗവാനിൽ തന്നെ ചെന്ന് ചേരും. അതിനുശേഷമാണ് 3 പുരുഷാവതാരങ്ങൾ ഉണ്ടാകുന്നു. ഗർഭോദാശായ വിഷ്ണുവിൽ നിന്ന് ബ്രഹ്മാവ് ഉണ്ടാകുന്നു. അവിടെ നിന്ന് മഹത്വത്വം അതെല്ലാമായിട്ട് ഓരോ പ്രപഞ്ചം ഉണ്ടാവുന്നു എന്നെല്ലാം പറയുന്നുണ്ട്. അത് എന്താണ്, ആധികാരിക ധർമ്മശാസ്ത്രങ്ങളിൽ അങ്ങനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, പ്രതിപാദിച്ചിട്ടുണ്ടെന്ന് സ്പഷ്ടമായ തെളിവ് സഹിതം ശ്രീ ജീവ ഗോസ്വാമികൾ പ്രസ്താവിക്കുന്നു. ഓരോ മനുവിന് ശേഷമുള്ള ഈ പ്രളയത്തെ ഭാഗവത അമൃതത്തിൽ നിന്നുള്ള ഉദ്ധരണികൾക്ക് ആധികാരികമായി ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. നമ്മൾ ഇതെല്ലാം പഠിക്കുന്നത് നമ്മൾക്ക് തോന്നിയ മട്ടല്ല, എല്ലാം ശാസ്ത്ര ഗ്രന്ഥങ്ങളില് അല്ലെ വേദങ്ങളില് പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ്. അതാണ് ഭാഗവതവും ഭഗവത്ഗീതയൊക്കെ എന്താ പറയണത്? യഥാരൂപ. ഭഗവത്ഗീതയായാലും യഥാരൂപ, ആ പരമ്പരയിലൂടെ ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് ആ ആചാര്യന്മാര് പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഓരോ മനുവിന് ശേഷമുള്ള ഈ പ്രളയത്തെ ഭാഗവതാമൃതത്തിൽ നിന്നുള്ള ഉദ്ധരണികൾക്ക് ആധികാരികമായി ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. ഇവയ്ക്ക് പുറമെ ഭഗവത് ഭക്തനായ സത്യവ്രതനോട് പ്രത്യേക പ്രീതി കാട്ടാനായി ഈ വിശേഷ കാലഘട്ടത്തിൽ ഭഗവാൻ സ്വയം അവതാരമെടുത്തു. മത്സ്യാവതാരമെടുത്തുകൊണ്ട്
ഭഗവാന്റെ ഏറ്റവും പ്രിയ ഭക്തനായ സത്യവ്രത മുനിക്ക് ആ പ്രളയം കാണിച്ചു കൊടുക്കാനും ഭഗവാൻ കരുണ കാണിച്ചു എന്നാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ മനസ്സിലാക്കുന്നത്. ശ്ലോകം 16 നോക്കാം. സുരാസുരാണാമുദ്ധിം മധ്നദാം മന്ദരാചലം ദധ്രേ കമഠരൂപേണ പൃഷ്ട ഏകാദശേ വിഭുഃ. സുരാസുരാണാമുദ്ധിം മധ്നദാം മന്ദരാചലം ദധ്രേ കമഠരൂപേണ പൃഷ്ട ഏകാദശേ വിഭുഃ. വാക്കർത്ഥം നോക്കാം. സുര ആസ്തികർ, അതായത് ഈശ്വര വിശ്വാസികൾ. അതായത് ദേവന്മാർ എന്ന് പറയും അല്ലെ. സുരന്മാരെ ദേവന്മാർ എന്ന് പറയും. അസുരാണാം നിരീശ്വരവാദികൾ സുരന്മാര്. സുരന്മാരും അസുരന്മാര്. സുരന്മാരെന്ന് വെച്ചാൽ ഈശ്വര വിശ്വാസികള്. അസുരാണാം നിരീശ്വരവാദികൾ. ഉദധിം ഉദധി സാഗരം. മന്ദദാം മന്ദരാചലം ദദ്രേ വഹിക്കുക. ആദ്യത്തെ അവതാരമാണ് താങ്ങി നിർത്തിയത് കൂർമാവതാരം. കമദഹ കൂർമ്മം. കൂർമ്മത്തിനുള്ള സംസ്കൃത വാക്കാണ് കമദഹ. കമദഹ കൂർമ്മ കൂർമ്മം. രൂപേണ ആ രൂപത്തിലും ഭഗവാൻ വന്നു. പൃഷ്ഠേ അല്ലെങ്കിൽ വൽക്കം. കൂർമ്മത്തിന്റെ പുറന്തോട് നല്ല കാഠിന്യമുള്ളതാണ് അല്ലെ. ഏകാദശേ 11ാമത് വിഭുഹു ശ്രേഷ്ഠം. അപ്പൊ ഈ ഒരു ശ്ലോകത്തിലൂടെ 11ാമത്തെ അവതാരമായ ഏതിനെ പറയണത്? കൂർമാവതാരത്തെയാണ്. ഭഗവാൻ ഏത് രൂപത്തിലും ഭൂമിയെ പരിപാലിക്കാൻ അല്ലെങ്കിൽ ഈശ്വര വിശ്വാസികളെ രക്ഷിക്കാനായിട്ട് ഭഗവാൻ ഏത് രൂപത്തിലും വരും എന്ന് കാണിക്കുന്ന ശ്ലോകമാണ് ഇപ്പൊ ഓരോ ശ്ലോകങ്ങളും. സുരാസുരാണാമുദ്ധിം മന്ദരാചലം ദധ്രേ കമഠരൂപേണ പൃഷ്ട ഏകാദശേ വിഭുഃ. വിവർത്തനം വായിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ശ്ലോകം നോക്കാം. 11ാം അവതാരത്തിൽ ഭഗവാൻ കൂർമ്മ രൂപമെടുക്കുകയും സുരാസുരന്മാർ കടകോലായി ഉപയോഗിച്ച മന്ദര പർവ്വതത്തിന് ആധാര മ്യൂട്ട് ചെയ്തേക്കും പ്ലീസ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മ്യൂട്ട് ചെയ്യാട്ടോ. 11ാം അവതാരത്തിൽ ഭഗവാൻ കൂർമ്മ രൂപമെടുക്കുകയും സുരാസുരന്മാർ കടക്കോലായി ഉപയോഗിച്ച മന്ദര പർവ്വതത്തിന് ആധാരകീലമായി തന്റെ വൽക്കം പ്രയോജനപ്പെടുത്തുകയും ചെയ്തു. മന്ദരപർവ്വതം താഴ്ന്നു പോയപ്പോൾ കടകോലായിട്ട് ഉപയോഗിച്ച ഏത് സാഗരം കടയാനാണ്? പാലാഴി മഥനം. പാലാഴി മഥന സമയത്തെ കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ആ സമയത്ത് തന്നെ 3 അവതാരങ്ങൾ വന്ന്. ഏതൊക്കെയാണെന്ന് പറയുമോ? ഭഗവാന്റെ 3 അവതാരങ്ങൾ വന്നു. ധന്വന്തരിയും മോഹിനി. ഹരേ കൃഷ്ണ. താങ്ക് യു. ധന്വന്തരി മോഹിനി അവതാരം, കൂർമ്മ അവതാരം. ഇത് 3ഉം ആ പാലാഴി മഥന സമയത്ത് വന്നതാണ്. ഇനി മ്യൂട്ട് ചെയ്തേക്കാം അല്ല. താങ്ക് യു. ഹരേ കൃഷ്ണ. അതായത് സർവത്ര നിറഞ്ഞിരിക്കുന്ന ഭഗവാൻ 11ാം അവതാരത്തില് ദേവാസുരന്മാർ പാലാഴി സമുദ്രം കടഞ്ഞപ്പോൾ എന്ത് കിട്ടാൻ വേണ്ടിയാണ് അവര് പാലാഴി സമുദ്രം കടഞ്ഞത്? അമൃത കുംഭം ലഭിക്കാനായിട്ട്. എന്തിനാണ് അവര് കടകോലായിട്ട് ഉപയോഗിച്ചത്? കടകോലായി. പിന്നെ കയറായിട്ട് ഉപയോഗിച്ചത് വാസുകി. അപ്പൊ സമുദ്രത്തിലേക്ക് ആ സമയത്ത് മന്ദപർവ്വതം ബാലൻസ് തെറ്റിട്ട് സമുദ്രത്തിലേക്ക് താണുപോയി. ആ സമയത്ത് ഭഗവാൻ അവിടെ ആമയുടെ രൂപത്തിൽ വന്നിട്ട് ഇത്രയും ഭാരമുള്ള മന്ദരപർവ്വതത്തെ തന്റെ തോടിലേറ്റി നിന്നു. അപ്പൊ അമൃതകുംഭം സ്വീകരിക്കാൻ പാലാഴി കടഞ്ഞ സമയത്ത്
മന്ദരപർവ്വതം താഴെ പോയപ്പോൾ ഭഗവാൻ കൂർമ്മ അവതാരം സ്വീകരിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ശ്ലോകം ഒന്ന് നോക്കാം. സുരാസുരാണാമുദ്ധി മന്നതാം മന്ദരാചലം. ചൊല്ലിക്കൊള്ളൂ. ദദ്രേ കമഠരൂപേണ പൃഷ്ട ഏകാദശേ വിഭുഃ. സുരാസുരാണാമുദ്ധിം മന്നതാം മന്ദരാചലം. ദദ്രേ കമഠരൂപേണ പൃഷ്ട ഏകാദശേ വിഭുഃ. ഞാൻ വായിക്കട്ടെ മാതാജി, ഞാൻ വായിക്കട്ടെ. സുനിത മാതാജി വായിച്ചോളൂ. സുരാസുര നിമുക്തി മന്ദദാ മന്ധരാചലം ദത്രേ കമഠാരൂപേണ പുഷ്ട ഏകദശ വിഭോ. ഹരേ കൃഷ്ണ മാതാജി. നിന്ദിര മാതാജി. ഹരേ കൃഷ്ണ മാതാജി. സുരാസുരനാമൃദ്ധി മന്ദദാം മന്ദരാചലം ദദ്രേ കമഠരൂപേണ പൃഷ്ട ഏകാദശേ വിഭു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി വായിച്ചോളൂ. സുരാസുരാണ ബുദ്ധി മന്ദതാ മന്ദരാചലം ദദ്രേ കമഠരൂപേണ പൃഷ്ടം ഏകാദശേ വിഭുഃ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് അമൃതപാനം ചെയ്ത് അമർത്യരാകുവാനായി ഒരിക്കൽ ആസ്തികരും നാസ്തികരും ചേർന്ന് അമൃതലബ്ധിക്കായി സാഗരം കടയുന്ന ഉദ്യമത്തിൽ ഏർപ്പെട്ടു. അമൃതം ലഭിച്ച് അമർത്യരാകുക എന്താണ്? മരണമില്ലാത്തവരാകുക. അമർത്യർ മരണമില്ലാത്തവരാകാനായിട്ട് ഒരിക്കല് ആസ്തികര്, ആരാണ് ആസ്തികര്? ഈശ്വര വിശ്വാസികൾ. ആസ്തികരും നാസ്തികരും. ഇവിടെ ഈശ്വര വിശ്വാസികളെ ദേവന്മാരായും നാസ്തികര് നിരീശ്വരവാദികളെ അസുരന്മാരായും പറയുന്നു. അവര് ചേർന്ന് രണ്ടുപേരും കൂടി ചേർന്ന് അമൃതലബ്ധിക്കായി, എന്താണ് അമൃതലബ്ധി? അമൃതം ലഭിക്കുവാൻ സാഗരം, ക്ഷീരസാഗരം കടയുന്ന, പാലാഴി കടയുന്ന ഉദ്യമത്തിൽ ഏർപ്പെട്ടു. ഉദ്യമം എന്ന് വെച്ചാല് ഈ ഒരു ജോലിയില് ഇതിനായി ഭഗവത് അവതാരമായ കൂർമ്മത്തിന്റെ വൽക്കത്തെ, കൂർമ്മത്തിന്റെ ആ തടിച്ച തോട്, ആമയുടെ തടിച്ച തോടിനെ സാഗരത്തിൽ മന്ദരപർവ്വതത്തെ വഹിക്കുന്ന ആധാരകീലമായും പർവ്വതത്തെ കടകോലായും ഉപയോഗിച്ചു. മന്ദരപർവ്വതത്തെയാണ് കടകോലായിട്ട് ഉപയോഗിച്ച സമയത്ത് അത് ചരിഞ്ഞ ബാലൻസ് തെറ്റിയപ്പോഴേ ഭഗവാൻ തന്നെ അതിനെ താങ്ങാൻ പറ്റിയ രൂപത്തിൽ അവതരിച്ചു. അതാണ് കൂർമ്മ അവതാരം. ഹരേ കൃഷ്ണ. ശ്ലോകം 17. ധാന്വന്തരം ദ്വാദശമം ത്രയോദശമമേവ ച അപായയത്സുരാനന്യാ മോഹിന്യാ മോഹയൻ ശ്രേയ. രണ്ട് അവതാരങ്ങൾ ഒരുമിച്ച് പറയണ. അടുത്ത ശ്ലോകം 17ാമത്തെ ശ്ലോകത്തില് ധാന്വന്തരം ദ്വാദശമം ത്രയോദശമമേവ ച അപായയത്സുരന്യാം അസുരാനന്യാ മോഹിന്യാ മോഹയൻ ശ്രേയ. ധാന്വന്തര അവതാരവും അതേപോലെ മോഹിനി അവതാരവും കൂടി ഒരുമിച്ചാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. ധാന്വന്തരം ദ്വാദശമം ത്രയോദശമ. ദശമം എന്ന് വെച്ചാല് 10, 11, ദ്വാദശം 12, ദ്വാദശം 12, ത്രയോദശം 13. ഹരേ കൃഷ്ണ. ഏകാദശം 11, ദ്വാദശം 12, ത്രയോദശം 13. ഇവിടെ ദ്വാദശമം ത്രയോദശമം അത് രണ്ടും കൂടി ഏവച്ച ഒരുമിച്ച് പറയണ്. ധാന്വന്തരം ദ്വാദശമം ത്രയോദശമമേവ ച അപായയത്സുരാനന്യാ മോഹിന്യാ മോഹയൻ സ്ത്രീയ. സ്ത്രീകളെ പോലും മോഹിപ്പിക്കുന്ന മോഹിനി വേഷത്തില് ഭഗവാൻ വന്നു. അതുപോലെ ധന്വന്തരമൂർത്തിയായും ഭഗവാൻ വന്ന കാര്യം പറയണ്.
അതായത് ഒരേ സന്ദർഭത്തിൽ തന്നെ 3 അവതാരം, കൂർമാവതാരം, ധന്വന്തരമൂർത്തി അവതാരം, മോഹിനി അവതാരം തന്നെ പറയണ. അതായത് കൂർമാവതാരം സ്വീകരിച്ച് മന്ദരപർവ്വതത്തെ നേരെയാക്കി മുകളിലേക്ക് ആക്കിയതിന് ശേഷം പൂർവാധികം ശക്തിയോടെ പാലാഴി മഥനം ചെയ്തപ്പോൾ പല വിശിഷ്ട വസ്തുക്കളും ആ പാലാഴിയിൽ നിന്ന് പൊന്തി വന്നു. അതില് അവസാനം ആര് വന്ന് അമൃത കുംഭവുമായി സാക്ഷാൽ ധന്വന്തരമൂർത്തിയായി ഭഗവാൻ തന്നെ ഉയർന്നു വന്നു. അത് 12ാമത്തെ അവതാരം. ഇനി 13ാമത്തെ അവതാരം ധന്വന്തരമൂർത്തി ഈ അമൃത് കൊണ്ടുവന്നപ്പോള് ഏറ്റവും കൂർമ്മ സ്വഭാവമുള്ള, അതായത് ചതിപ്രയോഗമുള്ള അസുരന്മാര് ഉടനെ അത് കൈക്കലാക്കി ഭഗവാനിൽ നിന്ന് തന്നെ അത് തട്ടിപ്പറിച്ചോടി. അപ്പൊ വേറൊരു അവതാരം എടുത്തു ഭഗവാൻ. എന്താണ്? അവരുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി അമൃതകുംഭം അസുരന്മാർക്ക് കിട്ടാൻ പാടില്ല എന്നുള്ളത് ഭഗവാന്റെ നിശ്ചയമാണ്. അപ്പൊ അവരെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? അവര് ചതി പ്രയോഗിച്ചപ്പോ ഭഗവാനും എന്ത് ചെയ്തു? അവരുടെ ശ്രദ്ധ മാറ്റാനായിട്ട് അമൃതകുംഭം ദേവന്മാർക്ക് കിട്ടാൻ വേണ്ടി മോഹിനി എന്ന സ്ത്രീ വേഷത്തിൽ മറ്റുള്ളവരെ വ്യാമോഹിപ്പിച്ചുകൊണ്ട് ദേവന്മാരെ അമൃതപാനം ചെയ്യിച്ചു. അതിനു വേണ്ടിയാണ് മോഹിനി വേഷത്തിൽ വന്നത്. എന്നിട്ടും ആ മോഹിനിയെ കണ്ടപ്പോൾ ആര് ഇത് ചെയ്തു? ശിവൻ. ആ, അതൊക്കെ വേറെ ഇതുകൾ വരും. എന്തിനു വേണ്ടിയാണോ പാലാഴി മഥനം നടന്നത് ആ കാര്യം ഭഗവാൻ അവിടെ സാധൂകരിച്ചു കൊടുക്കുക തന്നെ വേണം. എല്ലാ അർത്ഥത്തിലും സാധിപ്പിച്ചു കൊടുക്കണം. അതിനു വേണ്ടിയാണ് അവിടെ മോഹിനി വേഷത്തിലും ഭഗവാൻ അവതരിച്ചത്. അതാണ് ധന്വന്തരം ദ്വാദശമം ത്രയോദശമമേവ ച അപായസുരന്യാന്യ മോഹിന്യ മോഹയൻ സ്ത്രീയ. വാക്കർത്ഥം നോക്കാം. ധന്വന്തരം നാമധേയനായ ഭഗവതവതാരം. ദ്വാദശമം ത്രയോദശമം സുരാൻ അന്യാൻ മോഹിന്യ വശ്യമനോഹാരിതയോടെ മോഹയൻ വിവർത്തനം മാത്രമുള്ളൂ. 12ാം അവതാരത്തിൽ ഭഗവാൻ ധന്വന്തരിയായി പ്രത്യക്ഷപ്പെടുകയും അവതാരത്തിൽ ഒരു സ്ത്രീയുടെ വശ്യമനോഹാരിതയോടെ നാസ്തികരെ പ്രലോഭിപ്പിക്കുകയും അമൃതം ദേവന്മാർക്ക് പാനം ചെയ്യാൻ നൽകുകയും ചെയ്തു. രണ്ടുപേർക്കൊന്ന് വായിക്കാം. ഹരേ കൃഷ്ണ. നേരത്തെ വായിക്കാത്തവര് വായിച്ചോളൂ. ത്രയോദശമേവ ച അപായൽ സുരാനന്യാൻ മോഹിന്യ മോഹയൽ സ്ത്രീയ. ഹരേ കൃഷ്ണ മാതാജി. ഞങ്ങൾ വായിക്കട്ടെ. ദ്വാന്യന്തരം ദ്വാദശമം ത്രയോദശമേവ ച അപായേ സുരാനന്യൻ മോഹയൻ സ്ത്രീയ. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾക്ക് 8 മണിക്ക് വേറൊരു ക്ലാസ് ഉണ്ട്. ഇപ്പം മാതാജിയും കൂടെ എനിക്കും കൂടെ അതില് പങ്കെടുക്കേണ്ടതാണ്. അതേപോലെ അഡ്മിന്മാർക്കും ഈ ക്ലാസ്സിലുള്ള അഡ്മിന്മാർക്കും പങ്കെടുക്കേണ്ടതാണ്. അപ്പൊ ഇന്ന് നമ്മളുടെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വാഞ്ച കൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം.